സി ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ദേശീയ ബന്ദിന്റെ ഭാഗമായ ഹർത്താൽ തൊടുപുഴയിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. വാഹന ഗതാഗതം നിശ്ചലമായി. കർഷകവിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം 300 ദിവസം പിന്നിടുമ്പോഴാണ് കർഷക സംഘടനകൾ ദേശീയ ബന്ദ് പ്രഖ്യാപിച്ചത്. ദേശീയ ബന്ദിന് അനുഭാവം പ്രകടിപ്പിച്ചാണ് കർഷക സംഘടനകളും ട്രേഡ് യൂണിയനുകളും കേരളത്തിൽ ഹർത്താൽ നടത്തിയത്. സമരത്തിന് LDF UDF പിന്തുണ കൂടി ലഭിച്ചതോടെ ഹർത്താൽ ശക്തമായി മാറുകയായിരുന്നു. കർഷകദ്രോഹ നിയമങ്ങൾ പിൻവലിക്കുക, തൊഴിലാളി ദ്രോഹ നിയമങ്ങൾ അവസാനിപ്പിക്കുക, പൊതുമേഖലയെ സംരക്ഷിക്കുക, ഭരണഘടന സംരക്ഷിക്കുക, പെട്രോൾ ഡീസൽ പാചകവാതക വിലവർദ്ധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് കേരളത്തിൽ 12 മണിക്കൂർ ഹർത്താൽ നടത്തിയത്. ഹർത്താലിനൊപ്പം ശക്തമായ മഴയും കൂടിയെത്തിയതോടെ തെരുവുകളെല്ലാം ഏറെക്കുറെ വിജനമായിരുന്നു. KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകൾ നിരത്തിലിറക്കിയില്ല. ഓട്ടോ ടാക്സികളും സർവീസ് നടത്തിയില്ല. സർക്കാർ ഓഫീസുകളിലും ഹാജർ നില നന്നേ കുറവായിരുന്നു. മുൻ ഹർത്താലുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വകാര്യ വാഹനങ്ങളും വളരെ പരിമിതമായാണ് നിരത്തിലിറങ്ങിയത്. ഹർത്താൽ അനുകൂലികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. യോഗത്തിൽ AITUC നേതാവ് കെ സലീംകുമാർ അധ്യക്ഷനായി. മറ്റ് നേതാക്കളായ KM ബാബു, TR സോമൻ, NI ബെന്നി, PP ജോയ്, ദേവകൃഷ്ണൻ പുതിയടത്ത്, ബാബു മഞ്ഞളൂർ, TJ പീറ്റർ, N വിനോദ് കുമാർ, ES സലീൽ, ജോൺസൺ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.